welcome to Nora's Kitchen. ഹായ്, പിന്നെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ നഗറ്റ്സ് ആണ്. അപ്പം അതിന് ആവശ്യമുള്ള സാധനങ്ങൾ: ആവശ്യത്തിന് ഉപ്പ്, 3 അല്ലി വെളുത്തുള്ളി, 3-4 പീസ് ചിക്കൻ, കുരുമുളക് പൊടി, കോൺഫ്ലവർ 3 ടീസ്പൂൺ, 2 മുട്ട, കുറച്ച് ബ്രെഡ്. ഇത്രയും സാധനമാണ് അതിന് വേണ്ടത്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് എന്താക്കാം, ഒരു മിക്സീൻ്റെ ജാർ എടുക്കാം. എന്നിട്ട് നമുക്ക് ചിക്കൻ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കാം. ഇപ്പം ഞാൻ നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് എന്താക്കാം, ഒരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പം ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. കോൺഫ്ലവർ ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് മൈദ ചേർത്തെടുത്താൽ മതി. ഇനി ഇത് ഉപയോഗിച്ചിട്ട് മൈദയോ കോൺഫ്ലവർ വെച്ച് കേക്ക് ഒന്നാക്കാം. എന്നിട്ട് എനിക്ക് ഇഷ്ടമുള്ള സൈസിൽ മടക്കിയെടുക്കാം. ഞാൻ ഇവിടെ കൈ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ എല്ലാതും ആക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാം, കോട്ട് ചെയ്തെടുക്കാം. ഈ ബ്രെഡ് എന്ന് പറഞ്ഞാൽ ഞാൻ മിക്സിയിലിട്ട് അടിച്ചിട്ട് പാനിലിട്ട് റോസ്റ്റ് ചെയ്തതാണ്. ഇത് 2 മുട്ടേൻ്റെ വെള്ളമാണ്. ഇനി നമ്മൾ ഷേപ്പാക്കിയ നഗറ്റ്സ് എല്ലാം നമുക്ക് എന്താക്കാം, കോൺഫ്ലവർ ഇട്ട് പൊടിയാക്കി എടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താക്കാം, ഇത് മുട്ടയിലും ബ്രെഡിലാക്കിയിട്ട് സ്റ്റഫ് ചെയ്തെടുക്കാം. ആദ്യം മുട്ടയിൽ ബ്രെഡിലേക്ക്, മുട്ടയിലിട്ട കഴിഞ്ഞാൽ ബ്രെഡിലേക്ക് ഇടാൻ പാടില്ല. ഇതിപ്പം ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നേരിട്ട് പൊരിക്കാം. നിങ്ങളിപ്പം പൊരിക്കുന്നില്ലെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. മാക്സിമം ഒരാഴ്ച വരെ ഇത് നിൽക്കും. ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ബ്രൗൺ കളർ എടുക്കുമ്പോൾ തിരിച്ചെടുത്തോളി. ഇനി ഇത് പാനിലേക്ക് ഇട്ട് സിമ്മിൽ കിടന്നിട്ടൊന്ന് റെഡിയായി വരണം. ഇനി നമുക്ക് ഒരു സൈഡ് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റേ പുറം ഒന്ന് കുക്കാവട്ടെ. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം. താങ്ക് യു.